ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഫിഷ് ഗ്രിൽ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ അറബിക് മസാല ഒന്നും ചേർക്കാതെ തന്നെ നല്ലൊരു അറബിക് ടേസ്റ്റിൽ എങ്ങനെയാണ് ഒരു ഫിഷ് ഗ്രിൽ ചെയ്തെടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ആ വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിത് ആദ്യം ഫിഷ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ നമ്മുടെ ഫിഷിനെ ക്ലീൻ ചെയ്ത് നടു ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചീന്തി കൊടുത്ത് എടുത്തിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇതൊന്ന് മസാല തേച്ച് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഞാനിത് ക്ലീൻ ചെയ്ത് ഇനി വരയൊക്കെ ഇട്ട് മസാല പിടിക്കാൻ വേണ്ടി വരയൊക്കെ ഇട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫിഷിൽ തേക്കാനുള്ള മസാല എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ നമ്മുടെ മസാല തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു സ്പൂണ് ജിഞ്ചർ പേസ്റ്റ്, ഒരു സ്പൂണ് ഗാർലിക് പേസ്റ്റ്, ഒരു സ്പൂണ് നമ്മുടെ ചെറിയ ഉള്ളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അടുത്തായിട്ടൊരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മല്ലിപ്പൊടിയാണ്. നമ്മുടെ ആ ഒരു അറബിക് ടേസ്റ്റ് തോന്നാൻ വേണ്ടി നമ്മൾ മല്ലിപ്പൊടി നന്നായിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു 5-6 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് കുരുമുളക് പൊടി ഒരു 2 സ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയായിട്ട് പച്ചമുളകിൻ്റെ പേസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് ഒരല്പം മല്ലിയിലയും കൂടി ചേർത്തിട്ട് അരച്ചെടുത്തിട്ടുള്ളതാണ്. അതായത് അല്പം മല്ലിയിലയും ഒരു 3 പച്ചമുളകും കൂടി ചേർത്ത് അരച്ചെടുത്തിട്ടുള്ളതാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് കൊടുത്തിട്ട് അല്പം ഒലിവ് ഓയിൽ കൂടി മിക്സ് ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് നല്ലൊരു എന്താ പറയുക, നമ്മൾ ആ ഒരു ഫിഷിൽ പുരട്ടാനുള്ള ആ ഒരു പരുവത്തിലാക്കി എടുക്കുക. അപ്പം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫിഷിലൊന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കാം. അപ്പം ആദ്യം ഞാൻ ഉൾഭാഗത്തൊന്ന് തേച്ച് കൊടുക്കുകയാണ്. ഇത് നമ്മൾ തേച്ചതിന് ശേഷം ഒരു 1 hour മിനിമം എങ്കിലും നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യണം കേട്ടോ. മാക്സിമം ഒരു 2 or 3 hours ഒക്കെ നമ്മൾ വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റിലായിരിക്കും നമുക്ക് നമ്മൾ ഫിഷ് ഗ്രിൽ ചെയ്യുമ്പോൾ കിട്ടുക. അപ്പോൾ കഴിയുന്നതും നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. കുറച്ച് തോനെ നേരം റെസ്റ്റ് ചെയ്താൽ നല്ല അടിപൊളി ഫിഷ് നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിത് ആദ്യം ഉള്ളിലൊക്കെ ഒന്ന് നല്ലപോലെ മസാല തേച്ച് പിടിപ്പിച്ചതിന് ശേഷം പിന്നെ ഇതിൻ്റെ പുറം ഭാഗത്തും കൂടി ഒന്ന് മസാല തേച്ച് പിടിപ്പിക്കുകയാണ്. അപ്പം നമ്മുടെ മസാലയൊക്കെ തേച്ച് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അതിനുശേഷം ഇത് ഗ്രിൽ ചെയ്തെടുക്കാം. 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതൊന്ന് ഗ്രിൽ ചെയ്തെടുക്കാൻ പോവാണേ. അപ്പം നമ്മുടെ ഗ്രില്ലിലേക്ക് നമ്മുടെ ഫിഷിനെ അങ്ങ് വെച്ച് കൊടുക്കാം. പിന്നെ വേവാൻ ഒരുപാട് ടൈമൊന്നും എടുക്കില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഫിഷ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒരു ഭാഗം ഒന്ന് വെന്ത് അതൊന്ന് മറിച്ചിട്ട് മറ്റേ ഭാഗം കൂടി വേവിച്ചാൽ പെട്ടെന്നായി കിട്ടും. ചിക്കൻ്റെ പോലെ ഒരുപാട് ടൈമൊന്നും എടുക്കില്ല. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ഗ്രില്ല് ചെയ്തിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു മസാല വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ അറബിക് മസാലയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ആ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ എങ്ങനെയാണ് ചെയ്തതെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾ തീർച്ചയായിട്ടും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.